കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഉണ്ടല്ലോ അവിടെ എല്ലാവരും ബ്ലാക്ക് ബോക്സ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണെന്ന്. ആദ്യത്തെ 6 അധ്യായം ഏത് യോഗത്തിലായിരുന്നു? ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം അല്ലെ? കർമ്മയോഗം നമ്മുടെ കഴിഞ്ഞു. ഇന്ന് മുതൽ 7ാമത്തെ അധ്യായം നമ്മൾ തുടങ്ങാണ്. അത് ഏത് യോഗത്തിൽ വരുന്നതാണ്? ഭക്തിയോഗം. ഭക്തിയോഗത്തിൽ വരുന്നത് അല്ലെ? ഭക്തിയോഗത്തിൽ വരാണ് 7ാമത്തെ തൊട്ടുള്ള അധ്യായം. അപ്പൊ ഭക്തിയോഗം കുറച്ചും കൂടി നമുക്ക് ഇഷ്ടം ഉണ്ടാവുന്ന അധ്യായങ്ങളാണ് ഭക്തിയോഗം എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് ഭക്തി കൊണ്ട് നടുക്ക് വെച്ചിരിക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ടതാണ്, വിശേഷപ്പെട്ടതാണ് ഭക്തി എന്ന് പറഞ്ഞു അല്ലെ? നമ്മള് ഇന്നലെ നാമജപത്തെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 6ാമത്തെ അധ്യായം ധ്യാനയോഗം നമ്മൾ കണ്ടു. അതില് പ്രധാനമായിട്ട് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഇന്നലത്തെ അധ്യായത്തില് എന്തൊക്കെയാ പറഞ്ഞത്? നമ്മള് അഷ്ടാംഗയോഗയുടെ 8 പടികൾ പറഞ്ഞു. നിയമ, ആസന, പ്രാണായാമം, സമാധി അല്ലെ? അത് പറഞ്ഞു നമ്മൾ അല്ലെ? അപ്പൊ എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? യമ, നിയമ, ആസന ഓരോന്നും അറിയാവോ എന്താണെന്ന്? നിയമം, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. അത് എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? അഷ്ടാംഗ യോഗയുടെ ഉദ്ദേശം എന്താണ്? ഭഗവാനിലേക്ക് അതായത് മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുത്തു. പിന്നെ പറഞ്ഞു അഷ്ടാംഗയോഗ എവിടെ ഇപ്പൊ നമ്മളോട് പറയാണ് ഇതില് പ്രഭാതത്തിൽ ഇരിക്കുന്നത്. കലിയുഗത്തില് അത് അത്രയും പ്രാക്ടിക്കലായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. കൃഷ്ണാവബോധം തന്നെയാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അഷ്ടാംഗ യോഗയെ കുറിച്ച് ഇതില് പറഞ്ഞിരിക്കുന്നത് പറയാണ്. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. കാരണം എന്താണ്? അല്ലെങ്കിൽ നമ്മുടെ ശത്രുവായിട്ടിരിക്കും മനസ്സ്. ശത്രുവാകാം, മിത്രമാകാം. നമ്മള് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ ജീവിതം മുഴുവൻ ഈ ശത്രുവിന്റെ ഒപ്പം നമ്മൾ കഴിയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം. പിന്നെ ഭഗവാൻ പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്തിനേം കൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. എന്തുകൂടി നിയന്ത്രിക്കണം? ഭക്ഷണവും അല്ലെ? ഭക്ഷണവും കൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. കാരണം കൂടുതൽ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? അപ്പൊ അർജുനൻ അടുത്ത ചോദ്യം ചോദിക്കണ്ടായിരുന്നു. എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ? ചഞ്ചലം ഹി മനം കൃഷ്ണ എന്നാ പറഞ്ഞത് അർജുനൻ അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കാൻ നിറച്ച ഭയങ്കര പാടാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? അഭ്യാസേയ അല്ലെ? ഈ അഭ്യാസത്തിലൂടെ, പരിശീലനത്തിലൂടെ നിനക്കത് സാധിക്കുമെന്ന് പറഞ്ഞു ഭഗവാൻ. പരിശീലനത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ അടുത്ത സംശയം ചോദിച്ചു. മനസ്സിനൊക്കെ നിയന്ത്രിച്ച് ഞാൻ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് ഞാനിത് മുഴുവനാക്കാൻ സാധിച്ചില്ല, അതല്ല കുറച്ചെത്തുമ്പോ ഞാൻ അത് വിട്ടുപോയി, അപ്പൊ എന്ത് സംഭവിക്കും? എന്ത് അവസ്ഥ എന്തായിരിക്കും ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞേ?
നമുക്ക് ആ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല, നമുക്ക് ഒരിക്കലും ദുർഗതി വരുന്നില്ല. നമ്മൾ ആ ചെയ്യുന്നതിന് ദുർഗതി ഒരിക്കലും ഉണ്ടാകില്ല. നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് എന്താ സംഭവിക്കുക, നമ്മൾ വീണ്ടും ജന്മം എടുക്കുമ്പോ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുമ്പോൾ നമ്മൾ ശ്രേഷ്ഠമായ കുടുംബങ്ങളില്, നല്ല ധനാഠ്യരുടെ കുടുംബങ്ങളില്, അല്ലെങ്കിൽ എന്താ പറയാ ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളില് വീണ്ടും ജന്മം എടുത്ത് അവിടെ നമുക്ക് എന്ത് സാധിക്കും, നമ്മൾ ഐശ്വര്യത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ചെയ്യുന്നതിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നഷ്ടം സംഭവിക്കുന്നില്ല. നമ്മൾ ഇത് ഒരു ദിവസം ചെയ്തു പിന്നെ നമ്മൾ ചെയ്തില്ല, ആ ചെയ്തതിന്റെ ഫലം നമുക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ളത് ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അർജുനനിലൂടെ ഭഗവാൻ ഈ പറയുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പോ നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണം. ഇന്ന് രാവിലത്തെ ഭാഗവത ക്ലാസ്സിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടായിരുന്നു? ഇന്ന് രാവിലെ നമ്മളെ ക്ലാസ്സിൽ ആരെങ്കിലും മാതാജി കയറിയിരുന്നു. കയറിയിരുന്നു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഭഗവാൻ ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് ആ ഭക്തരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞു, ഭഗവത്ഗീത ഉപദേശിച്ച കാര്യം എടുത്ത് പറഞ്ഞു അതിൽ അല്ലെ. അർജുനന് ഭഗവാൻ ഭഗവത് ഉപദേശിച്ച പോലെയുള്ള സംഭവങ്ങൾ ഭഗവാൻ എന്ത് ചെയ്യും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തിനാണത്? ആ ഭക്തന്മാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത് സത്യത്തിൽ ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ട്, നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അർജുനൻ ശരിക്കും മുക്താത്മാവാണ്. അർജുനൻ ഭഗവാന്റെ നിത്യലീലയില് അഷ്ടസഖികളിലെ ഒരു സഖിയാണ് അർജുനൻ. ശരിക്കും അർജുനൻ ഭഗവാന്റെ 8 സഖികളുണ്ട്. ലളിത, വിശാഖ, ചമ്പകലത, പിന്നാരാണ് ലളിത, വിശാഖ, ചമ്പകലത, ഇന്ദുലേഖ, ചിത്രലേഖ, സുദേവി, തുംഗവിദ്യ, രംഗവേദി എന്നൊക്കെ പറഞ്ഞിട്ട് 8 സഖിമാരുണ്ട്. അതില് എന്താണ് വിശാഖ സഖി, അതാണ് ആര്? അർജുനൻ. അപ്പൊ ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. ഭഗവാന്റെ നിത്യലീലയിലുള്ളതെന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ അത്രയും ശുദ്ധ ഭക്തന്മാരാണ് അവരൊക്കെ അല്ലെ. അവർക്ക് എല്ലാതും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്തിനാണ് ഭഗവാൻ അപ്പൊ അർജുനന്റെ ശരിയായ ബുദ്ധിയോടെ മറച്ചു പിടിക്കുകയാണ്? ഋഷികേശനാണ് ഭഗവാൻ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ അല്ലെ. എന്തിനാണ് അത് ചെയ്യുന്നത്? ഭഗവാൻ ഇങ്ങനെ സാധാരണ ഒരു ജീവാത്മാവിന്റെ പോലെ, അർജുനൻ സാധാരണ ഒരു ജീവാത്മാവിന്റെ പോലെ ആ ശാരീരിക ബോധത്തിൽ ഇരുന്ന് ചോദിക്കുമ്പോഴാണ് അർജുനന് ഈ ഉത്തരങ്ങളൊക്കെ ഭഗവാന് കൊടുക്കാൻ സാധിക്കുന്നത്. ഇത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ തെരഞ്ഞെടുത്തത്. നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഇന്ന് രാവിലത്തെ ഭാഗവത ക്ലാസ്സിൽ അത് മനസ്സിലാക്കി അല്ലെ. ഇത്ര കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് നമ്മളെ പോലുള്ളവർക്കൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കയറാൻ പറ്റുന്നവര് കയറിക്കോളെ രാവിലെ ട്ടാ. 6:15 ക്ലാസ് തീരും നമ്മുടെ. അത് കഴിഞ്ഞ് 6:30 നമുക്ക് ഈ ക്ലാസ് തുടങ്ങും. 5:45 തൊട്ട് 6:15 വരെ 1/2 മണിക്കൂറാണ് ഭാഗവതത്തിന്റെ ക്ലാസ്. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കിട്ടും. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് അതും കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പോ അതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു, നമുക്ക് ഇതൊന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മൾ എത്ര ചെയ്താലും അതിന്റെ നമുക്ക് എപ്പോഴും അതിന്റെ ഫലം നമുക്ക് കിട്ടിക്കൊള്ളു. ഒരിക്കലും ദുർഗതി നമുക്ക് വരില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് ഭക്തിയോഗത്തിലേക്ക് കടന്നിട്ട് പിന്നെ വേറെ എന്ത് പറഞ്ഞു? ജപത്തിനെ കുറിച്ച്, നാമജപത്തിനെ കുറിച്ച് ഇന്നലെ കണ്ടു. ക്ലാസ് കണ്ടിരുന്നു? നാമജപത്തിന്റെ ക്ലാസ് ഇട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഇന്നലെ ഗ്രൂപ്പില്? കണ്ടിരുന്നോ? കണ്ടിരുന്നു. മനസ്സിലായോ അത് ക്ലാസ് കണ്ടപ്പോ നാമജപത്തിന്റെ കുറിച്ച്? ജപിക്കാൻ നാമട്ടുള്ളതല്ലേ? അല്ല, നാമജപത്തിന്റെ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, റെക്കോർഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. കണ്ടില്ല? യൂട്യൂബ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ ഇന്നലെ. ഒന്ന് നോക്കിക്കോളാം. കാരണം നാമം ജപിക്കുന്നതിനെ കുറിച്ച് പറയുന്നതാണത്. എങ്ങനെയാണ് എന്താണെന്നുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലിങ്ക് കിട്ടിയില്ലല്ലോ ഇന്നലെ. ഇന്നലെ ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടു. ഉണ്ടായിരുന്നില്ലേ? സൺഡേ സ്പെഷ്യൽ ക്ലാസ് സബ്ജക്ട് എന്നുള്ള അതാണോ? ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. എനിക്ക് മരുന്നില്ല. മാതാജി, ഞങ്ങളൊക്കെ കേട്ടു. ഇട്ടിട്ടുണ്ടായിരുന്നു. അതെ കേട്ടോ. സൺഡേ സ്പെഷ്യൽ ക്ലാസ് സബ്ജക്ട് ഹരേ കൃഷ്ണ. അത് കാണാൻ പറ്റിയില്ല. സോറി. ഓക്കെ. ഇല്ല, സാരമില്ല. കണ്ടാ മതി. എപ്പോ സമയമുള്ളപ്പോ കണ്ടാ മതി. നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഓണാക്കാൻ പറ്റുന്നെങ്കിൽ ഓണാക്കി വെച്ച് കേൾക്കാം. കാരണം അപ്പൊ നാമം ജപിക്കുമ്പോ നമ്മുടെ കുറെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ മാറും. അപ്പൊ അങ്ങനത്തെ കേൾക്കുമ്പോ അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കും. കാരണം നാമജപം നമുക്ക് എന്തായാലും ചെയ്യണം. ഞാൻ പറയില്ല, ഇനിയിപ്പോ നിങ്ങൾ അഥവാ 18 ദിവസം കഴിയുമ്പോ ഭഗവത്ഗീതയുടെ പഠിപ്പ് നിർത്തിയാലും നാമജപം നമ്മൾ മുടക്കരുത്. കാരണം നാമജപം നമുക്കൊരു പിടിവള്ളിയാണത്. ശരിക്കും നമുക്കൊരു പിടിവള്ളി ആയിട്ടുള്ളതാണ് നാമജപം.
അതുകൊണ്ട് അത് നിങ്ങൾ മുടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക നമ്മൾ. അപ്പൊ നാമജപത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമുക്ക് നാമജപത്തിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ കണ്ടു. മനസമാധാനം അല്ലെ, നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഭവം മനസമാധാനമാണ്. അത് കിട്ടാനായിട്ട് നാമം ജപിച്ചാൽ മതി. നാമജപത്തിന്റെ ഗുണങ്ങൾ 3 പറയണത് ഏതൊക്കെയാണ്? ഒന്ന് മനസമാധാനം, ഒന്ന് എന്താ പറയാ ആനന്ദം, സന്തോഷം, പിന്നെ സന്തോഷം, ജ്ഞാനോദയം അല്ലെ. ഇതില് 3 നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അത്യാവശ്യം അറിവും നമുക്ക് വേണം, പിന്നെ സന്തോഷം വേണം, സമാധാനം വേണം. എന്ത് ചെയ്യാ? നാമം ജപിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട നമുക്ക്. അത് മാത്രം മതി നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായി? ഇന്നലത്തെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നു ആർക്കെങ്കിലും? ഇല്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം 7. അധ്യായം 7 ഏതാണ്? അധ്യായം 7ന്റെ പേരെന്താണ്? ജ്ഞാനവിജ്ഞാന യോഗം. ജ്ഞാനയോഗം അല്ലെ, ജ്ഞാന വിജ്ഞാന യോഗം. 7ാമത്തെ അധ്യായം. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ. അത് വിജ്ഞാനം, അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള അറിവാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 7ലേക്ക് കടക്കാം. 7 മുതൽ 12 വരെ ഏത് യോഗം സ്റ്റാർട്ട് ചെയ്യാണെന്ന് നമ്മൾ പറഞ്ഞു? ഭക്തിയോഗം. ഭക്തിയോഗം തുടങ്ങാണ് അല്ലെ. കുറച്ച് കാര്യങ്ങള് പുതിയത് നമ്മൾ ഇതിലൊക്കെ പഠിക്കും. 7ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ പഠിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജ്ഞാന വിജ്ഞാന യോഗം അധ്യായം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. എന്താ പറഞ്ഞത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് എന്റെ സംശയങ്ങളെല്ലാം മാറി എങ്ങനെയാണ് എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഇവിടെ കഴിഞ്ഞ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ എന്തെന്നാ പറഞ്ഞു നിർത്തിയത്? യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനഃ ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. എന്താ പറഞ്ഞത്? യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. എപ്പോഴും ഭഗവാനെ തന്നെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ള, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതും ചെയ്യുന്നതാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. ഇവിടെ പറയാണ്, അങ്ങനെ യോഗം പരിശീലിക്കുന്നത് കൊണ്ട് എപ്രകാരമാണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം മാറി പൂർണ്ണമായിട്ടും ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാം. അത് കേൾക്കൂ, കേൾക്കാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കേൾവിയുടെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ശ്രവണം, അതായത് നവവിധ ഭക്തി. 9 തരത്തിൽ നമുക്ക് എന്തുണ്ട്? ഭക്തി നമുക്ക് ഭക്തി ഉണ്ട്. ഭക്തിയുടെ 9 തരം നമുക്ക് പറയാം. 9 തരത്തിൽ നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറയാം. ഏതൊക്കെയാണത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ നമുക്ക് ഈ ഏതെങ്കിലും ഒന്നുകിൽ ഈ 9 നമുക്ക് ചെയ്തുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താം. അതല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ടും നമുക്ക് എന്തിലേക്കും സാധിക്കാം? ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാം. അതായത് ഫസ്റ്റത്തെ പറയുന്നത് ശ്രവണം. ഏറ്റവും പ്രാധാന്യം ഏതിനാണ്? ശ്രവണത്തിനാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഭഗവത്ഗീത ക്ലാസ് കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് എന്ത്? ഭഗവാനോടുള്ള ഇഷ്ടം. അപ്പൊ ഫസ്റ്റ് നമ്മൾ എവിടെയാണ് വരുന്നത്? കേൾവിയാണ് വരുന്നത്. അപ്പൊ നമ്മളെ ആ കേൾവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ പിന്നെയും പറയും. ഈ നവവിധ ഭക്തിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ശൃണോതാം സോകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹി ഭദ്രാണി വിധൂനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറയുന്ന വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിരിക്കുന്നത് കേൾക്കുക, അതായത് ഭാഗവതം കേൾക്കുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ്. ഭാഗവതം
ഭഗവാൻ തന്നെയാണ്. ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ് ഭഗവത്. ആദ്യത്തെ 2 സ്കന്ധം എന്ന് പറയുന്നത് ഭഗവാന്റെ പാദങ്ങളാണ്. അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ പാദം, പിന്നെ ഭഗവാന്റെ തൊട, ഭഗവാന്റെ കണ്ണ്, ഭഗവാന്റെ തിരുനെറ്റി, ഭഗവാന്റെ കൈകള്, ഭഗവാന്റെ അങ്ങനെയാണ് ഭാഗവതത്തിന്റെ ഓരോ സ്കന്ധങ്ങൾ വരുന്നത്. സ്കന്ധം എന്ന് വെച്ചാൽ ഓരോ ബുക്കുകൾ, അത് അങ്ങനെയാണ് പറയുന്നത്, ഡിവിഷൻ പറയുന്നത് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ഭാഗവതം കേൾക്കുന്നതും പിന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങൾ, ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ തന്നിരിക്കുന്ന ഭഗവാന്റെ ആ ഉപദേശങ്ങൾ, വാക്കുകൾ കേൾക്കുന്നതും എന്താണ്? പുണ്യകർമ്മമാണ്. ആ കേൾവിയാണ് പറയുന്നത് അല്ലെ. ഭാഗവതം കേൾക്കുന്നതും ഭഗവത്ഗീത കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോ ഭഗവാന്റെ കഥകള് നിരന്തരം കേൾക്കുന്നവർക്ക്, ഇവിടെ പറയണെന്നാണ് നിത്യം ഭാഗവത സേവയാണ് പറയണത്. നിത്യം ഭഗവാനെ സേവ ചെയ്യുക, ഭാഗവത സേവ ചെയ്യുക. അതെങ്ങനെയാണ്? ഇപ്പൊ ഭാഗവതം എങ്ങനെയാ നമുക്ക് നിത്യം സേവ ചെയ്യാൻ സാധിക്കാം? ഭാഗവതം ഡെയിലി കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ പകുതി ഡെയിലി ഭാഗവതം വായിച്ചുകൊണ്ട്. നമ്മള് നിത്യം ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ കുടികൊണ്ടിരിക്കുന്ന ഭഗവാൻ, ആ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക് എന്താണ്? ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കും. ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ കഥകൾ കേട്ടാ മാത്രം മതി, നമുക്ക് എന്ത് സംഭവിക്കും? കൃഷ്ണ കഥ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുന്ന പറയുന്നത്. അപ്പൊ അത്രയും കേൾവിക്ക് പ്രാധാന്യമുണ്ട്. നമ്മൾ ഒന്നും ചെയ്യണ്ട, കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് പവിത്രീകരണം നടക്കും. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഭക്തനില് തന്നെ ആ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയമായ ജ്ഞാനം തന്നെ വളർന്നു വരും. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി ചിത്താനം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്തിനു ശ്രമിക്കും? പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവരില് ഒന്നിലേറെ പേർക്ക് എന്തറിയുന്നില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ നമ്മളെ ക്ലാസ് തന്നെ എടുക്കാം. നമ്മളെ ഗ്രൂപ്പില് ഏകദേശം 100, 110 ഒക്കെ 120 പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലെ. രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ ക്ലാസ് അറ്റൻഡ് ചെയ്യണത് എത്ര പേരാണ്? 80 or 90 പേര് അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കി ഇത്രയും പേര് ആളുകള് കേറാൻ ആഗ്രഹിച്ചു, പക്ഷെ കേറിയത് ഇത്ര പേരാണ്. ഈ കേറുന്നതില് എന്താണ്? എല്ലാവർക്കും അത് എല്ലാം മനസ്സിലാകണമെന്നില്ല. കേറുന്നവരില് എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം എന്നില്ല. അപ്പൊ എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, ആയിരക്കണക്കിന് ആളുകള് പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിക്കാം. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവരിലും എല്ലാവർക്കും എന്തറിയുന്നില്ല? എല്ലാം തികച്ച് അറിയാനും സാധിക്കില്ല. ഭഗവാനെ തികച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെന്നുമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഇപ്പൊ ഭഗവാനാണ് ആര്? പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഇത് ഏതിലെ വരികളാണിത്? പരിചയമുണ്ടോ? കേട്ടിട്ടുണ്ടോ? ബ്രഹ്മസംഹിത ബ്രഹ്മാവിന്റെ സ്തുതിയാണിത്. ബ്രഹ്മാവ് ഭഗവാനെ കീർത്തിക്കുന്നതാണിത് ബ്രഹ്മസംഹിത. അതിലെ വരികളാണിത്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ അതിലല്ലത് അതല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ കാരണം എല്ലാത്തിനും കാരണമായിട്ടുള്ള ഭഗവാനെ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കാം. ഇത് അഭക്തന്മാർക്ക് ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാൻ അറിയാനായിട്ട് പ്രയാസമാണ്. ഇപ്പൊ ഭക്തിയുടെ ഇവിടെ എന്ത് മനസ്സിലാക്കുന്നത്? ഭക്തിമാർഗം
എളുപ്പമുള്ള ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് ഭക്തി ഇല്ലാത്തവര് പറയൂലേ, അവർക്കറിയില്ല. അതുകൊണ്ട് അവര് അഭക്തന്മാര് അങ്ങനെ ചിന്തിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാനായിട്ട് കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്ര നിഷ്പ്രയാസം ആണെങ്കിൽ അവർ എന്തിനെ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? വാസ്തവത്തിൽ ഭക്തിമാർഗം ഒട്ടും എളുപ്പമുള്ളതല്ല. ശരിക്കും എന്താണ് ഭക്തിമാർഗം എന്ന് പറയുന്നത്? ഒട്ടും എളുപ്പമുള്ളതല്ല. ഭക്തി എന്തെന്നറിയാൻ അനർഹരായ മനുഷ്യർ സഞ്ചരിക്കുന്ന മാർഗം, ഭക്തിമാർഗം സുഗമമായിരിക്കും. അപ്പൊ ഭക്തി എന്തെന്നറിയാത്ത അനർഹരായിട്ടുള്ള മനുഷ്യര് അവരുടെ സഞ്ചരിക്കുന്ന മാർഗം, അതായത് ഭക്തി മാർഗം എങ്ങനെയാണ് സുഗമമായിരിക്കാം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്ര എളുപ്പമുള്ളതെന്ന് ഇവര് പറയാം. ആര്? അഭക്തന്മാര് പറയാം. വാസ്തവത്തിൽ അത് എങ്ങനെയാണ്? അത് അഭക്തന്മാർക്ക് ഇത് പരിശീലിക്കാൻ കഴിയില്ല. കാരണം ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് പോകുന്നു എന്നാണ് ചോദിക്കുന്നത്. വലിയൊരു സെന്റൻസ് വിട്ടിട്ടുണ്ട്, അതാണ് നമുക്കൊരു കംപ്ലീറ്റ് അല്ലാത്ത പോലെ തോന്നുന്നത്. വാസ്തവത്തിൽ ഭക്തിമാർഗം ഒട്ടും എളുപ്പമുള്ളതല്ല എന്നുള്ളൊരു വഴി കൂടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഭഗവാന്റെ എന്താ പറയുന്നത്? പ്രകൃതിയെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച്ച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. ഇപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്, ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്, അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഇച്ഛകൾ അനുസരിച്ച് ഭഗവാൻ സൃഷ്ടിക്കുന്നതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി. എന്തിനാണ് ഈ ഭൗതിക പ്രകൃതിയെ ഭഗവാൻ സൃഷ്ടിക്കുന്നത്? ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചത് എന്തിനാണ്? ഭൗതിക ലോകം സൃഷ്ടിച്ചത് എന്തിനാണെന്ന് അറിയാവോ? ഭൗതിക ലോകം സൃഷ്ടിച്ചത് എന്തിനാണെന്ന് ഭഗവാൻ? ഹരേ കൃഷ്ണ. അതായത് ഇപ്പൊ നാലില് ഒരു ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകങ്ങള്. ബാക്കി 3 ലോകവും ആധ്യാത്മിക ലോകങ്ങളാണ്. വളരെ ചെറുതാണ് എന്ത്? നമ്മുടെ ഈ ഭൗതിക ലോകം. ആ ഭൗതിക ലോകം സൃഷ്ടിക്കാൻ ഒരു കാരണം, ഭൗതിക ലോകത്ത് ആരാണ്? നമ്മളെ പോലുള്ള ജീവാത്മാക്കളല്ലേ ഭൗതിക ലോകത്തിലുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് നമ്മളെല്ലാവരും എവിടെ ഉണ്ടായിരുന്നവരാണ്? ഭഗവാന്റെ ലോകത്തില്. ഭഗവാന്റെ ലോകത്തിൽ ഉണ്ടായിരുന്നവരാണ്. നമ്മളെല്ലാവരും ഭഗവാന്റെ അടുത്ത് ഉണ്ടായിരുന്നവരാണ്. പക്ഷെ നമ്മള് എവിടേക്ക് വരേണ്ടി വന്നു? ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വന്നു. അപ്പൊ നമ്മള് ഭൗതിക ലോകത്ത് എന്തുകൊണ്ടാണ് വരേണ്ടി വന്നത്? നമ്മളെല്ലാവരും ഭഗവാന്റെ ലോകത്ത് ഭഗവാന്റെ ശാശ്വതമായിട്ട് ഭഗവാന്റെ സേവകരാണ് നമ്മളെല്ലാവരും. നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പരമമായ ധർമ്മം ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ ലോകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഭാവത്തില്, ചിലപ്പോ സുഹൃത്തായിരിക്കാം, ചിലപ്പോ ദാസ്യനായിരിക്കാം, അതല്ലെങ്കിൽ എന്താണ് പറയാ മാധുര്യത്തിലോ ഏതെങ്കിലും ഒരു ഭാവത്തില് നമ്മൾ ഭഗവാന് സേവനം ഇരിക്കുന്നവരായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്ത് നമുക്ക് എന്ത് തോന്നി? ഇതേപോലെ നമുക്കും അനുഭവിച്ചാൽ എന്താന്ന് നമുക്ക് തോന്നിപ്പോയി. അതായത് ഭഗവാനോട് നമുക്ക് അസൂയ തോന്നി, അല്ലെങ്കിൽ നമുക്ക് അതേപോലെ ആകാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ച്, ഹരേ കൃഷ്ണ പ്രഭുജി. അതെ, അപ്പൊ എന്ത് ചെയ്ത ഭഗവാൻ ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെയുള്ളവരൊക്കെ, അതായത് സ്വന്തമായിട്ട് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കും. നമ്മളൊരു ലോകത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം, അല്ലെ? അപ്പൊ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും തന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? നമ്മളെ ഈ ഭൗതിക ലോകത്തിലേക്ക് അങ്ങോട്ട് വിട്ടു. അപ്പൊ ഭഗവാന്റെ ലോകത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്താണ്? ആധ്യാത്മിക ലോകത്ത് അവിടെ എന്തില്ല? അവിടെ ഈ പറഞ്ഞ പോലെ ഞാനെന്ന ഭാവോ അതൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാവരും സേവകരാണ്. ഭഗവാൻ മാത്രമാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഭഗവാന്റെ സേവകരാണ് അവിടെ. അപ്പൊ നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു ഭാവത്തില് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. സ്ഥിരമായിട്ട് ശാശ്വതമായിട്ട് നമ്മൾ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഭഗവാന്റെ നിത്യലീലകൾ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ലോകത്തില് നമ്മള് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? നമുക്ക് അസൂയ തോന്നി ഭഗവാനോട്. എന്തുകൊണ്ട് നമുക്കും ഇതൊക്കെ ആയിക്കൂടാ എന്നുള്ളൊരു തോന്നല് നമുക്ക് വന്നു.
അങ്ങനെ വന്നപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? അങ്ങനെ ആഗ്രഹിക്കുന്നവരെ, അതായത് സ്വന്തമായിട്ട് സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ മുഴുവനും ഭഗവാൻ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് ആ ഭൗതിക പ്രപഞ്ചത്തില് ഭൂമിയിലേക്ക് അങ്ങോട്ട് വിട്ടു, ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വിട്ടു. ആ ഭൗതിക പ്രപഞ്ചത്തില് വന്ന് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം. നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഭഗവാൻ തന്നു, എല്ലാ രീതിയിലും നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നു. ശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ശാസ്ത്രങ്ങൾ തന്നു, അല്ലെ, വേദങ്ങൾ തന്നു. എല്ലാം ഭഗവാൻ തന്നെയാണ്. വേദങ്ങൾ തന്നു, ശാസ്ത്രങ്ങൾ തന്നു, ഇതൊക്കെ നമുക്ക് തന്നു. കാരണം നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ വേദങ്ങളിലൂടെയും ശാസ്ത്രങ്ങളിലൂടെയും നമ്മുടെ മൂലസ്വരൂപം അത് ഭഗവാനാണെന്നും നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെങ്ങോട്ട് പോകാൻ പറ്റും? അവിടേക്ക് പോകാം. കാരണം അവിടെ നിന്ന് നമുക്കത് വേണ്ടാന്ന് വെച്ച് പോകുന്നവരാണല്ലോ നമ്മൾ. വേണ്ടാന്ന് വെച്ചാണെങ്കിൽ നമുക്ക് അതല്ല നമുക്ക് ചെയ്യണം എന്ന് തോന്നിയിട്ടല്ലേ നമ്മൾ പോകുന്നത്. തിരിച്ച് നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുത്തത്? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അതായത് ഭഗവാനേക്കാളും വലുതാവണം നമ്മൾ ചിന്തിച്ചു. ഭഗവാനോട് അസൂയ തോന്നി. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെയുള്ളവരെ മുഴുവൻ ഇങ്ങോട്ട് വിട്ടു. അതിന് നമുക്കിവിടെ ജീവിക്കാനായിട്ട്, അല്ലെ, നമുക്ക് കുറെ കാര്യങ്ങൾ വേണം. നമുക്കിവിടെ വന്നാൽ വെറുതെ പറ്റില്ലല്ലോ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ശക്തികൾ, അതാണ് നമ്മളിപ്പോ പറഞ്ഞ ഭൂമി എന്താണ് അഗ്നി, വായു, ജലം, ഇതൊക്കെ ഉണ്ടല്ലോ. അവരെല്ലാവരെയും ഓരോ ശക്തികള് ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചു കൊടുത്തു. അഗ്നിക്കും വായുദേവനും അഗ്നിദേവനും പിന്നെന്താണ് ഇന്ദ്രനും ചന്ദ്രനും സൂര്യനും എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തു. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആര് ചെയ്തു തരും? ഇവര് ചെയ്തു തരും. ഈ പറഞ്ഞവരെല്ലാം നമുക്ക് ചെയ്തു തരുന്നുണ്ട്, അല്ലെ. അങ്ങനെ നമുക്ക് ആ സുഖ സൗകര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് അതിനനുസരിച്ച് നമുക്കിവിടെ ജീവിക്കാം. എപ്പോഴാണോ നമുക്ക് ആ സത്യം മനസ്സിലാകുന്നത്, അതായത് ശാസ്ത്രങ്ങളെ കുറിച്ച് നമ്മൾ അറിയുമ്പോൾ, വേദങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാനാണ്. നമ്മുടെ ലക്ഷ്യം നമ്മൾ എപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? ഭഗവത് സേവനമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചെങ്ങോട്ട് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അതുവരെ നമ്മൾ എവിടെ നിൽക്കണം? ഈ ഭൗതിക പ്രപഞ്ചത്തിലായിരിക്കും നമ്മൾ നിൽക്കണം. അപ്പൊ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് 14 ലോകങ്ങളാണ്. 14 ലോകങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില്. അതില് നമ്മൾ നിൽക്കുന്നത് 7ാമത്തെ, ഒരു മിനിറ്റ്, 7ാമത്തെ ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തിലെ 14 ലോകങ്ങൾ, ഇതാണ് 3 ലോകങ്ങളാണിത് ശരിക്കും ഉള്ളത്. ആകെ 3 ലോകങ്ങളാണുള്ളത്. ഏറ്റവും താഴെ കാണുന്നതാണ് ഭൗതിക ലോകം. ഈ താഴെ കാണുന്നത് ഇത് ഭൗതിക ലോകം. ഇത് വൈകുണ്ഠ ലോകങ്ങള്. നമുക്ക് പഠിക്കാത് വൈകുണ്ഠ ലോകങ്ങള്. ഇത് വന്നിട്ട് ഗോലോക വൃന്ദാവനം. അപ്പൊ 3 ലോകങ്ങള്. ഒന്ന് ഗോലോക വൃന്ദാവനം, ഇവിടെയാണ് ഭഗവാനും രാധാറാണി ഇരിക്കുന്നത്. ഇതിന്റെ താഴെ കാണുന്നതാണ് വൈകുണ്ഠ ലോകങ്ങള്. ഈ വൈകുണ്ഠ ലോകങ്ങളിലാണ് നാരായണ രൂപത്തില് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഉള്ളത്. ഈ വൈകുണ്ഠ ലോകത്തിലാണ്. ഇതിന്റെ അടിയിൽ കാണുന്നതാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിലാണ് നമ്മളുള്ളത് എവിടെയാന്ന് പറയാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചു. ആ ഭൗതിക ലോകത്തില് നമ്മൾ നിൽക്കുകയാണെന്ന് പറയാം. അപ്പൊ ഈ ഭൗതിക ലോകത്തിനെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളാണ്. ഈ ഭൗതിക ലോകം നിയന്ത്രിക്കുന്നത്. ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ഡയറക്റ്റ് അല്ല. ഇതിനെ നിയന്ത്രിക്കുന്നത് 3 വിഷ്ണുമൂർത്തികളാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ നമുക്ക് പറയാം കാരണോദകശായി വിഷ്ണു. ഒന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ്. 3 വിഷ്ണുമൂർത്തികളാണ് പറഞ്ഞത്. ഫസ്റ്റത്തെ കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു കാരണ സമുദ്രത്തില്, ഈ കാരണ സമുദ്രത്തിൽ വിരജ റിവർ എന്ന് പറയും, കാരണ സമുദ്രത്തിലാണ് ഈ വിഷ്ണു ശയിക്കുന്നത്. കാരണോദകശായി വിഷ്ണു എന്നാണ് അദ്ദേഹത്തിന് പറയുന്നത്. ആ വിഷ്ണുമൂർത്തി, വിഷ്ണു രൂപം കാരണോദകശായി വിഷ്ണു. അപ്പൊ എല്ലാത്തിനും കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. ഈ വിഷ്ണുവിനെ ശ്രദ്ധിച്ചറിയാം നമുക്ക്. ഈ വിഷ്ണുവിന് എന്തില്ല? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ വിഷ്ണുവിന്റെ വല്ല പ്രത്യേകത തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. നാഭിയിൽ നിന്ന് താമരയില്ല. ഒന്ന് രണ്ടാമത്തെ പോയിന്റ് കണ്ടു നമ്മള്. താമരപ്പൂ വരുന്നില്ല നാഭിയിൽ. അപ്പൊ ആരില്ല? ബ്രഹ്മദേവനും ഇല്ല, അല്ലെ? പിന്നെന്താണ് വേറെ പ്രത്യേകത? ലക്ഷ്മി ദേവി ഉണ്ടോ അവിടെ? ലക്ഷ്മി ദേവി. അനന്തനില്ല, അല്ലെ? അതൊന്നുമില്ല. അനന്തശയന ഇല്ല അവിടെ, അല്ലെ? ഭഗവാൻ
അപ്പൊ ഈ വിഷ്ണുമൂർത്തി എന്താണ്? കാരണോദകശായ വിഷ്ണു. ഈ വിഷ്ണു ആണ് എല്ലാത്തിനും കാരണമാകുന്നതാണ് ഈ കാരണോദകശായ വിഷ്ണു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് കാരണോദകശായ വിഷ്ണു. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ, ഈ റൗണ്ട് അതായത് ഗോൾഡൻ കളർ ബോൾസ് കണ്ടോ, അതൊരു ഒരു ബ്രഹ്മാണ്ടാണ്. അങ്ങനെ കുറെ ബ്രഹ്മാണ്ടങ്ങള് ആ വിഷ്ണുമൂർത്തിയുടെ രോമകൂപങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. അങ്ങനെ ഒരു ബ്രഹ്മാണ്ടം തുറന്നു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതാണ് നമ്മൾ ഈ കാണുന്ന ഒരെണ്ണം തുറന്നു വെച്ചിരിക്കുന്നതാണത്. ഇവിടെയാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തി. അതായത് ഓരോ കാരണോദകശായ വിഷ്ണു എന്താ ചെയ്യുന്നത്? അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായ വിഷ്ണു. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് ആ പ്രപഞ്ചത്തിലെല്ലാം ആര് പ്രവേശിക്കും? രണ്ടാമത്തെ ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. അങ്ങനെ ഓരോ പ്രപഞ്ചങ്ങളും ഈ റൗണ്ട്, അതായത് ഗോൾഡൻ കളർ, ഈ എന്താ പറയാ മുട്ട പോലെ കാണുന്നില്ലേ ഗോൾഡൻ കളറില്, ആ ഓരോ ഒരെണ്ണം തുറന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഓരോന്നിന്റെ ഉള്ളിലും ആര് പ്രവേശിക്കും? ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. ആ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകാനായിട്ട്, അതിനല്ലെങ്കിൽ ജീവൻ നൽകാൻ വേണ്ടിയിട്ട് ആര് പ്രവേശിക്കുകയാണ്? അതില് ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. അതാണ് നമ്മൾ ഇവിടെ കാണുന്ന ഗർഭോദകശായ വിഷ്ണുവിനെ കാണുന്നില്ലേ? ലക്ഷ്മി ദേവി ഉണ്ട്, അനന്തരുണ്ട്, താമരയുണ്ട് അല്ലെ? താമരയുണ്ട്. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായ വിഷ്ണു കാണുന്നുണ്ടോ? ഇനി ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരത്തണ്ട് പോകുന്നുണ്ട് അല്ലെ? ആ താമരത്തണ്ട് ചുറ്റി വളഞ്ഞു പോയിട്ട് ഏറ്റവും മുകളിൽ ആരിയ്ക്കുന്നുണ്ട്? ബ്രഹ്മാവിരിക്കുന്നുണ്ട്. കാണുന്നില്ലേ? കാണുന്നുണ്ട്. ആ താമരത്തണ്ടില് ചെറിയതായിട്ട് സൂക്ഷിച്ചു നോക്കി അറിയാൻ പറ്റും 14 ലോകങ്ങൾ ഈ താമരയുടെ തണ്ടുമ്മലാണ് ഇരിക്കുന്നത്. കണ്ടോ? ഞാൻ സൂം ചെയ്യുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാണില്ല ചിലപ്പോ. 14 ലോകങ്ങൾ ഇരിക്കുന്നത് എവിടെയാണ്? സത്യലോകം, ഏറ്റവും മുകളിലെ സത്യലോകം ബ്രഹ്മാവിരിക്കുന്നതാണ് അവിടെ. പിന്നെ തപോലോകം, ജനലോകം, മഹർലോകം, പിന്നെ സ്വർലോകം എന്ന് വെച്ചാല് സ്വർഗലോകം, പിന്നെ ഭുവർലോകം, ഭൂലോകം. നമ്മളെ 7ാമത്തെയാണ് ഭൂലോകം, എർത്ത്, ഭൂമി വരുന്നത് 7ാമത്തത്. പിന്നെ അത്തള, വിത്തള, സുത്തള, തലാത്തള, മഹാത്തള, രസാത്തള, പാത്താളം എന്ന് പറഞ്ഞ 14 ലോകങ്ങൾ. ഇതില് 7ാമത്തെ ലോകമാണ് നമ്മുടെ ഭൂമി. 5ാമത്തെ ലോകാണ് ദേവന്മാരുടെ ലോകം, സ്വർഗലോകം. 1ാമത്തെ ലോകം ആരുടെ? ബ്രഹ്മാവിന്റെ ലോകം. അപ്പൊ ഈ 14 ലോകങ്ങള്. ഇതിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഓരോന്നിനും വൈവിധ്യം നൽകാൻ വേണ്ടിയിട്ട് ഓരോ ഈ ഗോളിലും, അതായത് ഈ ഗോൾഡൻ കളറിലുള്ള ഈ പ്രപഞ്ചത്തിലും പ്രവേശിക്കും. അതിനുശേഷം അപ്പൊ 2 മൂർത്തിയായി അല്ലെ? ഭഗവാന്റെ 2 മൂർത്തി വന്നു. ഇനി ഓരോ ജീവാത്മാവിലും 3ാമത്തെ മൂർത്തിയാണ് ഇത് കാരണോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു ആണ് നമ്മൾ പറഞ്ഞില്ലേ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ക്ഷീരോദകശായി അല്ലേ? അതെ, ഞാൻ പറഞ്ഞ ക്ഷീരോദകശായി എന്നല്ല. ശരി, ഹരകൃഷ്ണ, താങ്ക് യു മാതാജി. 3ാമത്തെ വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് 3ാമത്തെ വിഷ്ണു. ആ വിഷ്ണുമൂർത്തിയാണ് നമ്മുടെ പരമാത്മാവായിട്ട്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? 3ാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ 3 വിഷ്ണുമൂർത്തികള്. 1ാമത്തത് കാരണോദകശായ വിഷ്ണു, 2ാമത്തത് ഗർഭോദകശായ വിഷ്ണു, 3ാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ കാരണോദകശായ വിഷ്ണു എന്താണ്? എല്ലാത്തിനും ഒരു കാരണമാകാണ്. അപ്പൊ കാരണമാകുന്നു ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക്. ആ കാരണോദകശായ വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന്, രോമകൂപങ്ങളിൽ നിന്നാണ് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഓരോ ബ്രഹ്മാണ്ടത്തിലേക്കും ആര് പ്രവേശിക്കും? ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരത്തണ്ടില് ബ്രഹ്മാവ് ഉണ്ടാവും. ആ താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ നിലനിൽക്കുന്നത്. അതിനുശേഷം 3ാമത്തെ വിഷ്ണുമൂർത്തി രൂപം നമ്മൾ പറഞ്ഞു ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത്. പരമാത്മാവായിട്ടിരിക്കുന്നതും ക്ഷീരോദകശായ വിഷ്ണു ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടിവിയില് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? ബ്രഹ്മാവും ദേവന്മാരും ചെന്നിട്ട് സങ്കടം ഉണർത്തിക്കാൻ പോണത്. അത് പോകുന്നത് ഈ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്തേക്കാണ്.
മറ്റു രണ്ട് വിഷ്ണുക്കളുടെ അല്ല, ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളുടെ അധീനതയിലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വേറൊരു ദിവസം പറയാം. ഈ ഭൗതിക ലോകം ദേവീധാമം എന്നാണ് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ചെറിയതായിട്ട് ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പറഞ്ഞുതരാം കേട്ടോ, ഒരു ദിവസം പറഞ്ഞുതരാം. ശരി. അപ്പൊ നമുക്കിപ്പോ ഈ വിഷ്ണു ഏതാണെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഈ പിക്ചർ കണ്ടപ്പോ ഇത് ഏത് വിഷ്ണുവാണ്? ഫസ്റ്റത്തെ വിഷ്ണു അല്ലേ? കാരണോദകശായ വിഷ്ണുവിനാണ് ഇപ്പൊ നമ്മളിതില് കണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ എന്താ മനസ്സിലായത് എല്ലാത്തിനും? അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് 8 എണ്ണം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതൊക്കെയാണ് ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ കാരണോദകശായ വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായ വിഷ്ണു, അതില് മഹാവിഷ്ണു എന്നറിയപ്പെടുന്നത് ആരാണെന്ന് അറിയാവോ? മഹാവിഷ്ണു എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന മഹാവിഷ്ണു എന്ന് പറയാറില്ലേ നമ്മളെപ്പോഴും? ക്ഷീരോദകശായ വിഷ്ണു അല്ല, രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായ വിഷ്ണു ആണ് എന്തറിയപ്പെടുന്നത്? നമ്മുടെ മഹാവിഷ്ണു ആയിട്ട് അറിയപ്പെടുന്നത് ഗർഭോദകശായ വിഷ്ണു കേട്ടോ. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരം ജീവഭൂത മഹാബാഹോ യേതം ധൈര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിനു പുറമെ എനിക്ക് വേറൊരു ശക്തി കൂടിയുണ്ട്, മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതാരാണ്? ജീവാത്മാക്കള്. അതാണ് ആര്? ജീവാത്മാക്കൾ. ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ് എന്റെ മറ്റൊരു ഉത്കൃഷ്ട ശക്തി. മറ്റേത് അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്നാണ് അറിയപ്പെടുന്നത്. മത്താ പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇനി ഭഗവാൻ എന്താ പറഞ്ഞത്? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അർജുനനോട് പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാനാണ് പറഞ്ഞത്. അപ്പൊ പരമമായ സത്യം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാനേക്കാൾ പിന്നെ ശ്രേഷ്ഠമായൊരു സത്യമില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം നമ്മള് നേരത്തെ പറഞ്ഞു. ഇനി ഭഗവാൻ എന്താ പറയണത്? രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ ഇനി ഒരു സൂചന തരുന്നതാണ് ഭഗവാൻ എങ്ങനെയൊക്കെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത്. നമ്മളിവിടെ പറഞ്ഞല്ലേ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പൊ എങ്ങനെയാണെന്ന് ഭഗവാൻ ഒരു സൂചന തരുന്നതാണ് ഇവിടെ. ജലത്തിന്റെ രസം, ജലത്തിന് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു ക്രിയാത്മകത, ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ലേ? ആ ശുദ്ധ രസം അത് ഭഗവാൻ ആണെന്ന് പറയാണ്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ആകാശത്തിലെ ശബ്ദം, ആകാശത്തിന്റെ ഒരു ശബ്ദം അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പുരുഷന്റെ പൗരുഷവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഒരു എന്താ പറയാ, ഭഗവാൻ ഒരു സൂചന തരുന്നതാണ്, ഇതെല്ലാം എന്നെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് ഭഗവാനോട് ഒന്ന് സൂചന തരുന്നതാണ്. നമുക്ക് ഒരു അധ്യായം തന്നെ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്.
പിന്നെ ഇനി അടുത്തത് എന്താ പറയണത്? ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ പിതാവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് ഇതിലൂടെ, അല്ലെ? കാരണം എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. സർവ്വ ചരാചരങ്ങളിൽ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആദി പിതാവ് ഭഗവാനാണ്. ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഞാനാണെന്ന് നീ അറിയണം. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഞാൻ തന്നെയാണ്. ഇനി അത് മാത്രല്ല, പിന്നെന്താ പറയണത്? യേ ചൈവ സ്വാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വാഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസ്യങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഇപ്പൊ സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. പിന്നെ ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. ഒരർത്ഥത്തിൽ എന്താണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എങ്ങനെയാണ്? ഭഗവാൻ അതിന് അധീനനല്ല. ഒരിക്കലും ഭഗവാൻ അതിന് അധീനനല്ല. ഭഗവാൻ ഈ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഇതെല്ലാം ഭഗവാനിൽ നിലകൊള്ളുന്നു. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. എല്ലാത്തിൻ്റെ അപ്പുറത്താണ് ആര്? ഭഗവാൻ. അപ്പൊ എല്ലാ ഗുണങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ഭഗവാൻ ഇതിനെല്ലാം അധീനനല്ല, ഇതിന്റെ എല്ലാം അതീതനാണ്. ഇതിന്റെ ഒക്കെ അപ്പുറത്താണ് ആര്? ഭഗവാൻ എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ദൈവീ ഹേഷ്യാ ഗുണമയി മമ മായാതുരത്യ മാമാവേയേ പ്രപത്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പോ ഈ 3 പ്രകൃതി ഗുണങ്ങള്, സത്വ രജോ തമോ ഗുണം, ഇതിനെ മറികടക്കാന്ന് പറയാം, അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് എന്ത് സാധിക്കും? അത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങള്, സത്വ രജോ തമോ ഗുണങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് എളുപ്പം, നിഷ്പ്രയാസം ചെയ്യാനായിട്ട് സാധിക്കും. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമ മായായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ഇനി ഭഗവാൻ പറയുന്നത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരും ശരണം പ്രാപിക്കാത്തവരെയും കുറിച്ചാണ് പറയുന്നത്. എന്താ പറയുന്നത്? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവരെ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് പറയുന്ന ഭഗവാൻ ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാർ, ഒന്നാമത്തത് മൂഢന്മാര്, പിന്നെ മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെ നിരീശ്വരരായവര്. ഈ 4 കൂട്ടരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? മൂഢന്മാര്, മനുഷ്യന്മാരായവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് നിരീശ്വരരായ വ്യക്തികള്. ഈ 4 കൂട്ടര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയണമെന്ന്. മൂഢന്മാർ, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവര്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആര്? മൂഢന്മാര്. അവരത് ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറാകുന്നില്ല. ഉദാഹരണം പറയുന്നത് കഴുതിയെ പോലുള്ളവര്. അതായത് എല്ലാം എന്താ പറയാ, ചെയ്തുകൊണ്ടേയിരിക്കും. എന്തിനു ചെയ്യണം, ആർക്ക് വേണ്ടി ചെയ്യണം എന്നൊന്നുമില്ല, അല്ലെ? അതിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മൂഢന്മാര്. രണ്ടാമത്തത് നരാധമന്മാർ. നരാധമന്മാർ എന്ന് വെച്ചാൽ നരന്മാരിലെ അധമന്മാരായിട്ടുള്ളവര്. അവര് ആരാണ്? അവരും എന്തിൽ പെടുന്നതാണ്? ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നതാണ്, ദുഷ്കൃതികൾ വരുന്നതാണ്. പക്ഷെ ഇവർക്ക് എന്ത് സാധിക്കും? ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ അത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ കേട്ടാ മതി എന്നാ പറയുന്നത്. ഇതൊക്കെ ഭഗവത്ഗീത ശ്രവണം കൊണ്ട് തന്നെ, നമുക്ക് വേറെ ഒന്നും വേണ്ടത്, കേട്ടാ മാത്രം മതി. ഇതൊക്കെ ശ്രവണത്തിലൂടെ തന്നെ ആർക്ക് സാധിക്കും? നരാധമന്മാർക്ക് അതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. പക്ഷെ അവരെന്തിന് തയ്യാറാകുന്നില്ല? കേൾക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. മൂന്നാമത്തത് ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് എന്ന് പറയുന്നത് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവരും എന്താണ്?
മായ ഭൗതിക ശക്തിയിൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. മായാശക്തി അവരെ വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതെ ചിരിക്കും. അപ്പൊ ഇവര് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് എന്ന് പറഞ്ഞാല് അവരെന്താണ്, അവരുടെ ശക്തി കൊണ്ട്, അവരുടെ ചിന്ത കൊണ്ടാണ്, അവരുടെ പ്രവർത്തികൾ കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്നുള്ള ചിന്താഗതി ആയിരിക്കും അവരിൽ ഉണ്ടാകുന്നത്. അവരൊരിക്കലും ഭഗവാനെ അനുസരിക്കുന്നില്ല. അങ്ങനെയുള്ളവര് മായാശക്തി കൊണ്ട് വഴിതെറ്റിക്കപ്പെട്ടു പോകുന്നവരാണ്. അപ്പൊ അവരുടെ ധാരണ എന്താണ്, അവരുടെ ബുദ്ധി കൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ കഴിവ് കൊണ്ടാണ് എല്ലാം ചെയ്യാൻ സാധിക്കുന്നതെന്ന് അവർ ചിന്തിക്കും. ഒരിക്കലും അവർ ഭഗവാനെ അനുസരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. നാലാമത്തെ കൂട്ടര് ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികള് നാലാമത്തത്. ഇവരും എങ്ങനെയുള്ളവരാണ്? നാസ്തികരാണ്. അവര് ഭഗവാനെ അംഗീകരിക്കാത്തവരാണ്. ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് ഏറ്റെടുത്തവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ളവര്. ഇനി 4 കൂട്ടർ. ഇപ്പൊ ദുഷ്കൃതികൾ കണ്ടു. ഇനി സുകൃതികളെ കുറിച്ച് പറയാണ് 4 കൂട്ടര്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച പരദർശഭ. 4 കൂട്ടർ ആരൊക്കെയാണ്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. 4 കൂട്ടര് ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ആർത്തോ ആരാണെന്ന് പറയാം. അതായത് ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആർത്തോ ദുഃഖിതൻ, ജിജ്ഞാസു പിന്നെ അർത്ഥാർത്ഥി ധനകാംക്ഷി, ജ്ഞാനി പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാരാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടർ. ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ നമുക്ക് ദുഃഖം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ആരാധിക്കും, ഭജിക്കും. ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കും. ജിജ്ഞാസു അറിയാനുള്ള ആഗ്രഹം കൊണ്ടും പിന്നെ ആ സത്യം അറിയാൻ വേണ്ടിയിട്ട് അജ്ഞാനിയും ഭജിക്കും. അങ്ങനെ 4 കൂട്ടരാണ് ഭഗവാനെ ആരാധിക്കുന്നവര്, സുഹൃതികൾ എന്ന് പറയുന്നത്. ഈ 4 കൂട്ടരും ആരാണ്? ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ അവർക്ക് എന്തുണ്ട്? ശുദ്ധ ഭക്തന്മാരാകാനായിട്ട് സാധിക്കും. കാരണം ആദ്യം നമ്മള് ദുഃഖം മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നത്. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്തായിട്ട് മാറും? നമ്മള് അറിയാതെ നമ്മൾ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറും. അതാണ് പറയുന്നത്. നമ്മൾ ഇതിൽ ഏത് കാറ്റഗറിയിൽ വരും? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ജ്ഞാനിയാണോ? ജ്ഞാനിയാണോ? ദുഃഖിതനാണ്. ദുഃഖിതനാണ്. ധനകാംക്ഷി. നമ്മളിതിൽ അല്ലേ? ദുഃഖിതനാണ്, ധനകാംക്ഷിയാണ്, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. നമ്മള് 4ലും വരത്ത അല്ലെ? വേണമെങ്കിൽ ജിജ്ഞാസു പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ഈ 4 കൂട്ടരെ കുറിച്ച് നമുക്കൊരു ഉദാഹരണം പറയാണ്. ഓരോരുത്തർ ആരൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിച്ചത് ആരാണ്? ദുഃഖിതനായിട്ടുള്ള ഉദാഹരണം ഗജേന്ദ്ര മോക്ഷം. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ആനയാണ്, ആനത്തലവനാണ്. ആ ആന കാലുമ്മലൊരു മുതല പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? അങ്ങനെ ദുഃഖം വരുന്ന സമയത്ത് മനസ്സിലാക്കാണ്, പൂർവ്വജന്മത്തില് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ആനയായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കാണ് ഭഗവാനെ വിളിക്കാനായിട്ട്. പെട്ടെന്ന് ആ ബുദ്ധി വരാണ്. അങ്ങനെ ഭഗവാനെ വിളിക്കുകയാണ് ആ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അതാണ് ദുഃഖിതൻ. ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നത്. പിന്നെ ദ്രൗപദി വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് അല്ലെ, അങ്ങനത്തെ ഒരു സാഹചര്യം, അത്രയും ദുഃഖം വന്നിരിക്കുന്ന സമയത്ത് ഭഗവാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ദുഃഖിതൻ ഉദാഹരണമാണ് ഗജേന്ദ്രനും പിന്നെ അതുപോലെ തന്നെ ദ്രൗപദി. പിന്നെ വന്നിട്ട് ദുഃഖിതൻ കഴിഞ്ഞിട്ട് ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചു. താഴെ കാണുന്ന 2 പിക്ചറ്, താഴെ കാണുന്ന ആ കുട്ടി ധ്രുവ മഹാരാജാവാണത്. ധ്രുവ മഹാരാജാവ് അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട് ധ്രുവ മഹാരാജാവ്, അതായത് രണ്ടാനമ്മയുടെ സംസാരം സഹിക്കാൻ പറ്റാതെ ഇപ്പൊ ഒരു ഭഗവാനെ ആരാധിക്കാനായിട്ട്, ഭഗവാനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്താനായിട്ട് 5 വയസ്സുള്ള ഒരു കുട്ടിയാണ്. പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അങ്ങനെ ധനം ആഗ്രഹിച്ചുകൊണ്ടാണ് അല്ലെ, അച്ഛനേക്കാളും വലിയ ആളാന്ന് വെച്ചാൽ ധനം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ചെയ്ത് വന്നപ്പോ എന്തായിട്ട് മാറാണ്? ഭഗവാനോടുള്ള ഭക്തിയായിട്ട് മാറാണ് അത് ഫുള്ള്. അപ്പൊ ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ആര്? ധ്രുവകുമാരൻ. ധ്രുവ നക്ഷത്രത്തിനെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ നമ്മള്? അപ്പൊ അത് ധ്രുവകുമാരൻ. ധനകാംക്ഷിക്ക് ദുഃഖിതർ പറഞ്ഞിരിക്കുന്നത് ഗജേന്ദ്രനും ദ്രൗപദിയും. പിന്നെ ധനകാംക്ഷി പറയണത്
ധ്രുവനും പിന്നെ ആരാണത്? സുഗ്രീവൻ ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്. എന്തിനാണ്? നഷ്ടപ്പെട്ടു പോയ രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടിട്ട് അല്ലെ. അപ്പൊ സുഗ്രീവനും ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. പിന്നെ നമ്മൾ മുകളിൽ കാണുന്ന ഒരു ചെറിയൊരു പിക്ചർ കാണുന്നില്ല അതില്, അത് ഇരിക്കുന്നത് അത് ശുകദേവ ഗോസ്വാമിയുടെ അമ്മയുടെ ഗർഭത്തില്. ശുകദേവ ഗോസ്വാമി 16 വർഷമാണ് ഗർഭത്തിലിരുന്നത്, അമ്മയുടെ ഗർഭത്തില്. പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് 16 വർഷം അവിടെ ഇരുന്നു. അതിനുശേഷം ഭഗവാൻ വന്നിട്ട് ഇല്ല ഞാൻ നിന്നെ സംരക്ഷിക്കാന്ന് പറയുമ്പോഴാണ് പുറത്തേക്ക് വരുന്നത് അമ്മയുടെ ഗർഭത്തിൽ നിന്ന്. മുക്താത്മാവായിട്ടാണ് വരുന്നത്. ശുകദേവ ഗോസ്വാമി ആരാണ്? ഭാഗവതം പരീക്ഷിത്ത മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത് ശുകദേവ ഗോസ്വാമിയാണ്. ശുകദേവ ഗോസ്വാമിയാണ് ആർക്ക് ഉദാഹരണം? ജ്ഞാനിക്ക് ഉദാഹരണമാണ് ശുകദേവ ഗോസ്വാമി. ജ്ഞാനിയാണ് ഉദാഹരണം ശുകദേവ ഗോസ്വാമി. പിന്നെ ജിജ്ഞാസുവിന് ഉദാഹരണമാണ് അടുത്ത 2 പിക്ചർ കാണുന്നത്. ഒന്ന് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെ ഓരോന്നും അറിയാൻ അത്രയും ഉത്സാഹത്തോടെ ആഗ്രഹത്തോടെയാണ് അവിടെ ഇരുന്നത്. അതുകൊണ്ട് ഭാഗവതം കേൾക്കാനായിട്ട് ഇരുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എന്തിന് ഉദാഹരണമാണ്? ജിജ്ഞാസുവിന്. പിന്നെ താഴെ നൈമിഷാരണ്യത്തിലെ ഋഷിമാര്. പിന്നെ സൂതഗോസ്വാമിയുടെ അടുത്ത് നൈമിഷാരണ്യത്തിലെ ഋഷിമാരും എന്ത് ചോദിക്കുന്നുണ്ട്? ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് ഭാഗവതത്തില്. അപ്പൊ അതുകൊണ്ട് അവരും എന്തിനാണ്? ജിജ്ഞാസു, അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടിരുന്നവരാണ് ഈ 2 കൂട്ടർ. അപ്പൊ ദുഃഖിതന് 2 ഉദാഹരണം കണ്ടു, ഗജേന്ദ്രനും ദ്രൗപദിയും. ധനകാംക്ഷിക്ക് 2 ഉദാഹരണം കണ്ടു, ധ്രുവനും സുഗ്രീവനും. പിന്നെ ജ്ഞാനിക്ക് ഒരു ഉദാഹരണം ഉണ്ടായുള്ളൂ, ശുകദേവ ഗോസ്വാമി. പിന്നെ വന്നിട്ട് ധനകാംക്ഷിയാണ് ജിജ്ഞാസുവിന് ഉദാഹരണം പരീക്ഷിത്ത് മഹാരാജാവും ശൗനകാദി ഋഷി, നൈമിഷാരണ്യത്തിലെ ഋഷിമാർ. ഇനി ഭഗവാൻ എന്താ പറയണത്? ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, സർവ കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഹരേ കൃഷ്ണ. നമുക്ക് ലാസ്റ്റ് നോക്കാം, പറയാം. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. അപ്പൊ ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി ജനന മരണങ്ങൾക്ക് ശേഷം സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു അവര്. അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ വിരളമായിട്ടുള്ളവരാണ്. അപ്പൊ കുറേ ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് മനസ്സിലാക്കുന്നത്? ജ്ഞാനവാനമായ വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണം എല്ലാ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടുന്നത് പെട്ടെന്നൊരു ജന്മത്തിൽ കിട്ടുന്നതല്ല, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവരാണെങ്കിലോ മഹാത്മാക്കള് അത് വളരെ ദുർലഭമായിരിക്കും, വളരെ വിരളമായിരിക്കും. അങ്ങനെയുള്ള മഹാത്മാക്കളും കാമസ്തൈർഹൃതജ്ഞാനാം പ്രപഥന്ത്യന്യ ദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ നമ്മളിവിടെ എന്താ പറയണത്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നത്, ഭഗവാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരും ദേവന്മാരാണ് അല്ലെ. അതായത് മഹാദേവനാകാം, ഗണപതി ആകാം, എന്താണ് ബ്രഹ്മദേവൻ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ദേവന്മാരായാലും ഇവരൊക്കെ ആരാധിക്കുന്നത് ആരാണ്? ഭൗതികമായ ജ്ഞാനം, ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ടവര്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് 23 അതിൽ ശ്ലോകം. അതിനിടയിൽ ഒരു ശ്ലോകം വായിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യോ യോ യാം യാം തനു ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. അതായത് ഞാൻ പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളും. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, നമ്മുടെ ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളില് ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. കൂടെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, എന്താണ് കണ്ടത്? ഭൗതിക അഭിലാഷങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആരാധിക്കുന്നു പറഞ്ഞു? ദേവന്മാരെ ആരാധിക്കുന്നു പറഞ്ഞു അല്ലെ.
ഇപ്പൊ ഭഗവാൻ പരമാത്മാ രൂപത്തിൽ നമ്മൾ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ആർക്കറിയാം? ആ ഭഗവാൻ അറിയാം, പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയാം. അപ്പൊ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ഏത് മൂർത്തിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന വിശ്വാസം നമ്മളിൽ ഉറപ്പിച്ചു തരുന്നത് ആരാണ്? ഭഗവാനാണ്. ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്നത് ഭഗവാനാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ശ്രദ്ധയാ യുക്ത തസ്യാരാധാനമീഹത്തെ ലഭന്തെ ച തഥാ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ അടുത്തിൽ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞു നമ്മുടെ ആഗ്രഹങ്ങൾ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ അറിയുന്നത് കൊണ്ട് നമ്മൾ ആഗ്രഹത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു ദേവനില് നമ്മളെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഭഗവാനാണ്. ഇപ്പൊ നമ്മളിപ്പോ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ വിദ്യ ആഗ്രഹിക്കാന്ന് വിചാരിക്കും. അപ്പൊ നമുക്കറിയാം സരസ്വതി ദേവിയെ ആരാധിക്കുന്നു. നമുക്ക് വേണ്ടത് വിദ്യ വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കണം, എനിക്ക് കുറെ നന്നായിട്ട് പഠിക്കാൻ സാധിക്കണേ ആഗ്രഹിക്കുമ്പോ ഭഗവാൻ അറിയാം ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? വിദ്യയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളെ വിശ്വാസം ആരിൽ ഉറപ്പിക്കും? സരസ്വതി ദേവിയിൽ ഉറപ്പിക്കും. അങ്ങനെ നമ്മൾ സരസ്വതി ദേവിയോട് പ്രാർത്ഥിക്കും, എനിക്ക് എന്ത് വേണം? വിദ്യ വേണം. അങ്ങനെ വിദ്യ വേണമെന്ന് പറയുമ്പോ അങ്ങനെ വിശ്വാസം ഉറച്ചൊരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ വിദ്യ വേണമെന്ന് പറയുമ്പോ സരസ്വതി ദേവിക്ക് ഡയറക്റ്റ് നമുക്ക് തരാനുള്ള പെർമിഷൻ ഇല്ല. സരസ്വതി ദേവി ആരോട് പറയണം? ഭഗവാന്റെ അടുത്ത് പെർമിഷൻ ചോദിക്കണം. പറയും, ഞാൻ ഇങ്ങനെ എന്നോടത്ത് ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ട് വിദ്യ കൊടുക്കാനായിട്ട്, എനിക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കുമോ എന്ന് പറയുമ്പോ ഭഗവാൻ പെർമിഷൻ കൊടുക്കുമ്പോ ആര് പെർമിഷൻ തരും? നമുക്ക് ആര് വിദ്യ തരും? സരസ്വതി ദേവി വിദ്യ തരും. അപ്പൊ ഇത് ശരിക്കും കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അത് നടത്തി തരുന്നത്. പക്ഷെ ആരിലൂടെ ചെയ്തു തരുന്നു? സരസ്വതി ദേവിയിലൂടെ നടത്തി തരുന്നു. അപ്പൊ നമുക്ക് സരസ്വതി ദേവിയിൽ നിന്ന് നമുക്ക് നോക്കുമ്പോ എന്താണ്? സരസ്വതി ദേവി നമുക്ക് വിദ്യ പ്രദാനം ചെയ്തു. പക്ഷെ സരസ്വതി ദേവിയോട് അപ്പുറത്ത് ആരോട് ചോദിക്കേണ്ടി വരുന്നുണ്ട്? ഭഗവാന്റെ അടുത്ത് ചോദിക്കേണ്ടതായിട്ട് വരും. അതാണ് അവിടെ പറയുന്നത്. അങ്ങനെ വിശ്വാസം ഉറച്ച ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് അത് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്ന ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതനായ എന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമായിരിക്കുകയാണെങ്കിലോ തുച്ഛവും ക്ഷണികവുമായിട്ടുള്ളതാണ്. അപ്പൊ ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിച്ച ദേവന്മാരെ ലോകത്ത് പോകും, ഭഗവാനെ ആരാധിച്ച ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തനെ സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയിലില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുന്നിരിക്കെ ഒരു ഭക്തനെ സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയാം. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു മൂഢന്മാരെ ആരാധിക്കുന്നത് ദേവന്മാരാണെന്ന് പറഞ്ഞു. അവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? തുച്ഛവും ക്ഷണികമായിട്ടുള്ളതാണ്. ഇപ്പൊ ദേവന്മാരെ പൂജിക്കുന്നവര് ദേവലോകങ്ങളിലേക്ക് പോകും, ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ പൂജിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും. ഇപ്പൊ നമ്മള് നേരത്തെ പിക്ചർ കണ്ടില്ലേ, നമ്മള് ഗോലോക ചാർട്ട് ഓർമ്മയുണ്ടല്ലോ? ആ ഗോലോക ചാർട്ട് മനസ്സിൽ വരാം. അപ്പൊ അതില് നമ്മള് 14 ലോകങ്ങൾ കണ്ടില്ലേ? അതില് എത്രാമത്തെ ലോകാണ് ഭൂലോകം? 7ാമത്തെ ലോകം അല്ലെ, ഭൂലോകം. നമ്മളപ്പോ ദേവന്മാരെ ലോകം എത്രാമത്തെയാണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഞാൻ ദേവന്മാരുടെ 5ാമത്തെ ലോകം ദേവന്മാരുടെ ലോകാണ് അല്ലെ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് എന്തുണ്ട്? ജനന മരണങ്ങൾ ഉണ്ട് നമ്മൾ കണ്ടു.
മനസ്സിലായില്ലേ? ഈ ഭൗതിക ലോകത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അപ്പോ നമുക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും അവിടെ? തുച്ഛവും ക്ഷണികവുമാണെന്ന് പറയും. ഇപ്പൊ ദേവന്മാർക്ക് നമുക്ക് മരണമില്ലാത്തൊരവസ്ഥ നമുക്ക് തരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അങ്ങനത്തെ ഒരു വരം നൽകാൻ ദേവന്മാർക്ക് സാധിക്കുമോ? ഇല്ല. കാരണം അവർക്കും എന്തുണ്ട്? മരണമുണ്ട്. പിന്നെ അവരെങ്ങനെ നമുക്കത് ആ വരം തരാൻ സാധിക്കാം? അല്ലേ? അത് സാധിക്കില്ല. അതല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും വരങ്ങൾ, നമ്മൾ അത്രയും ഭയങ്കരമായിട്ടുള്ള വരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് തരാൻ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ പെർമിഷൻ വേണം. ഭഗവാന്റെ സമ്മതത്തോടെ, ഭഗവാന്റെ അംഗീകാരത്തോടു കൂടി അവർക്ക് എന്ത് നമുക്ക് അനുവദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മള് ഇപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുന്ന പറഞ്ഞ? ദേവന്മാരുടെ ലോകത്ത് പോകുന്ന. ഇപ്പൊ ദേവലോകത്ത് പോകാൻ പറഞ്ഞാൽ നമ്മൾ ഏഴിലിരിക്കുന്ന നമ്മൾ എവിടേക്ക് പോകും? അഞ്ചാമത്തെ ലോകത്തിലേക്ക് പോകും. അല്ലെ? ഏഴിലിരിക്കുന്ന നമ്മള് അഞ്ചാമത്തെ ലോകത്തിലേക്ക് പോകും. അപ്പോഴും നമ്മൾ നിൽക്കുന്ന എവിടെ തന്നെയാണ്? ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അല്ലേ? അതേ സ്ഥാനത്ത് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ഭഗവാന്റെ ലോകം എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്താണ്. ആണല്ലോ? അതെ. അല്ലെ? അപ്പൊ നമുക്ക് പോകേണ്ടത് എവിടേക്കാണ്? ഈ ഭൗതിക ലോകത്തിന് പുറത്തേക്കാണ് നമുക്ക് കടക്കേണ്ടത്. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു കാരാഗൃഹമാണ്. അല്ലെങ്കിൽ അത് ദുഃഖാലയാണ്. കാരാഗൃഹമാണ്, അല്ലെങ്കിൽ ഭാഗവതത്തിൽ പറയുന്നത് ഭൗതിക ലോകം എന്ന് പറയുന്നത് കാരാഗൃഹാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ജയിലിൽ കിടക്കുന്ന നമ്മള് 5-ാം നമ്പറിൽ ദേവന്മാര് കിടക്കുന്നു, 7-ാം നമ്പറിൽ നമ്മൾ കിടക്കുന്നു. അപ്പൊ നമ്മൾ ഈ 5-ാം നമ്പറിലുള്ളവരോട് പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷിക്കാൻ പറഞ്ഞാല് അവർക്ക് എന്താ ചെയ്യാൻ സാധിക്കുള്ളൂ? 7-ന്ന് 5-ലേക്ക് മാറ്റാൻ അവർക്ക് സാധിക്കുള്ളൂ. അതിന് നമ്മൾ രക്ഷപ്പെടുത്താൻ ആർക്കാ സാധിക്കുക? ഈ ജയിലിന് പുറത്തുള്ള ഒരു വ്യക്തിക്കാ സാധിക്കുന്നുണ്ടാവുക. അല്ലെ? അതാരാണ്? ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ അതിലില്ല. അപ്പൊ ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. ഇവരോട് പറഞ്ഞാൽ ഇവർക്ക് എന്ത് സാധിക്കും? ഇവർക്ക് നമ്മളെ 5-ാമത്തിൽ കൊണ്ടിരുത്താൻ പറ്റും. അത്രേ പറ്റുള്ളൂ അവർക്ക്. പക്ഷെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ആർക്കും സാധിക്കില്ല, ദേവന്മാർക്കും സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? ഇതിന് പുറത്തുള്ളൊരു വ്യക്തിക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. അല്ലെ? അതാരാണ്? ഭഗവാനാണ്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. പിന്നെ അടുത്തത് എന്താ പറയണത്? ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അപ്പൊ എന്നെ ഒരിക്കലും അറിയാൻ സാധിക്കില്ല. ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കൊന്നും എന്നെ ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്നെ അവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. ആരാണ്? ഭഗവാന്റെ ശക്തി. ഏത് ശക്തി? അന്തരംഗ ശക്തി ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു പിടിക്കുന്നു. അതുകൊണ്ട് അജനാണ്, അവ്യയനാണ് ഞാൻ എന്നുള്ളത് ആർക്കറിയില്ല, അവർക്കറിയില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയെ കുറിച്ച് അവിടെ പറഞ്ഞു. അപ്പൊ 2 തരത്തിൽ ഭഗവാന് ശക്തി ഉണ്ട്. ഒന്ന് അന്തരംഗ ശക്തിയും, 2 ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്നറിയപ്പെടുന്നത് രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി എന്നറിയപ്പെടുന്നത്. അന്തരംഗ ശക്തി അല്ലെങ്കിൽ എന്താണ്? യോഗമായ എന്നും കൂടി പറയാം നമുക്ക്. യോഗമായ, അന്തരംഗ ശക്തി എന്നൊക്കെ പറയുന്നത് രാധാറാണിയാണ്. ബഹിരംഗ ശക്തി അല്ലെങ്കിൽ മഹാമായ എന്നറിയപ്പെടുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിയാണ് ഭഗവാന്റെ എന്താണ്? ബഹിരംഗ ശക്തി അല്ലെങ്കിൽ യോഗമായ, മഹാമായ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ അന്തരംഗ ശക്തി സംരക്ഷിക്കുന്നത് ആരെയാണ്? ഭഗവാന്റെ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. അപ്പൊ അല്ലാത്തവരെ, ഭക്തന്മാരല്ലാത്തവര്, അങ്ങനെയുള്ളവരെ ഭഗവാൻ എന്താ പറയാ? ബുദ്ധി ഇല്ലാത്തവരെ മൂഢന്മാരെന്ന് പറഞ്ഞു അല്ലെ? അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും ആര്? അന്തരംഗ ശക്തി. അപ്പൊ ഭഗവാൻ അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഭക്തന്മാരല്ലാത്തവര്, നമ്മളെ പോലുള്ളവര് ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും. ആരാണ് ബഹിരംഗ ശക്തി? ഭഗവാന്റെ ദുർഗാദേവി. ആ ദുർഗാദേവി അല്ലെങ്കിൽ മഹാമായയുടെ നിയന്ത്രണത്തിലാണ് ആര്? നമ്മളെ പോലുള്ളവര്. പക്ഷെ മഹാത്മാക്കളായവര് അല്ലെങ്കിൽ ശുദ്ധഭക്തന്മാരെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മനസ്സിലായല്ലോ. ശുദ്ധഭക്തന്മാരെന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തില് ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ശുദ്ധഭക്തന്മാര് അല്ലെങ്കിൽ മഹാത്മാക്കൾ എന്നൊക്കെ പറയാം. അങ്ങനെയുള്ളവര് സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി സംരക്ഷിക്കും. അല്ലാത്തവര്
ഭക്തന്മാര് എന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവരെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് നമ്മൾ ഇടയ്ക്കും വല്ലപ്പോഴൊക്കെ ഭഗവാനൊക്കെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ പോലുള്ളവരെ ആര് സംരക്ഷിക്കും? ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മഹാമായ സംരക്ഷണത്തിലായിരിക്കും നമ്മൾ ഉണ്ടാകുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. പക്ഷേ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അർജുനനോട് പറയാണ് ഭഗവാൻ, എനിക്ക് ഇന്നലത്തെയും നാളത്തെയും കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ അവർക്കാർക്കും അറിയില്ല. ഭഗവാൻ പറയുന്ന വെച്ചാൽ എനിക്ക് ഇന്നത്തെ കാര്യം അറിയാം, ഇന്നലത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം. പിന്നെന്താണ്? പിന്നെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരുമാണ്, പക്ഷെ അവർക്കാർക്കും എന്നെ അറിയാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും സുപരിചിതരാകുന്നത്? എങ്ങനെയാണ് ഭഗവാൻ എല്ലാവരും സുപരിചിതരാകുന്നത്? എങ്ങനെയാണ്? ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായി കുടികൊള്ളും. പരമാത്മാവായി എല്ലാവരുടെ ഹൃദയത്തിലും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. അതുകൊണ്ട് ഭഗവാൻ എല്ലാവരും സുപരിചിതരാണ്, ഭഗവാന്റെ അംശമാണ് എല്ലാവരും. അതുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും അറിയാം, പക്ഷെ ഭഗവാനെ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഇപ്പൊ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് എന്ത് സംഭവിക്കും? അവരുടെ പാപഫലങ്ങള് നിർമ്മാർജ്ജനം ചെയ്ത് ഈ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലോ ഈ ജന്മത്തിലൊക്കെ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലൂടെ നമ്മുടെ പാപകർമ്മങ്ങളൊക്കെ കുറച്ച് ആ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് നമുക്ക് അതോ ഇതോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള വ്യാമോഹങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തരാകാനും ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും നമുക്ക് സാധിക്കും. ഇനി ഭഗവാൻ എന്താ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു ഭഗവാൻ പറഞ്ഞതാണ്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണ കാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചിട്ടുള്ള ബോധം പുലർത്തണം. ഹരേ കൃഷ്ണ, ലീവ് ചെയ്തോളൂ കേട്ടോ. ബോധം പുലർത്തുകയും ചെയ്യുന്നവര് ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയണം. എങ്ങനെയാണ് അറിയേണ്ടത്? സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യാവിദുഹു പ്രയാണ കാലേ പീച്ചമാം സേവിതുർയുക്ത ചേതസ. അപ്പൊ എന്നെ അറിയണം, എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി ജയ്. ശ്രീല പ്രഭുപാദി की जय. श्रील गुरुदेव की जय. निताय गौर प्रमाणते. हरि हरि बोल. हरे कृष्णा ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതില് ഒരു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തത്സൃണു എന്ന വാക്കിന്റെ അർത്ഥം ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലെ ക്ലാസ് എടുത്തപ്പോഴും. തത്സൃണു എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തത്സൃണു അതായത് മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രമം യഥാ ജ്ഞാസ്യാസി തത്സൃണു. തത്സൃണു എന്ന് പറയണത്. തത്സൃണു എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എന്താ പറയുന്നത്? തത്സൃണു എന്നിൽ നിന്ന് ശ്രവിച്ചാലും.
ആണ് പറയുന്നത്. 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദക ശ്രീ വിഷ്ണു, ഗർഭശ്രീ വിഷ്ണു, ക്ഷീരോദക ശ്രീ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അതാണ് 3 വിഷ്ണുമൂർത്തികൾ. ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, ജലം, ജലം, ആകാശം, അഗ്നി, മനസ്സ്, വായു, ആകാശം, മനസ്സ്, അഹങ്കാരം. ബുദ്ധി, അഹങ്കാരം. അഹങ്കാരം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അല്ലെ? ഈ 8 ഘടകങ്ങൾ അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതിയിൽ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ആരാണ്? ഏതാണ്? അല്ലെങ്കിൽ ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. പിന്നെ ശ്ലോകം 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഉപമ ഏതാണ്? എന്നേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ കോർത്ത പോലെ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ആ മുത്തുമേലത്തെ നൂല് കാണുന്നില്ല അല്ലെ? പക്ഷെ ആ മുത്തുകൾ മുഴുവൻ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ്. നൂല് നമ്മൾ കാണുന്നില്ല. അതേപോലെ തന്നെ ഭഗവാനെ നമ്മൾ കാണുന്നില്ല. പക്ഷെ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? 4 കൂട്ടര്. മൂഢന്മാര്, ധരാധമന്മാര്, ദുഷ്കൃതികള്, അസുര സ്വഭാവികള്. 4 കൂട്ടർ അല്ലെ? മൂഢന്മാര്, നരാധമന്മാർ, ആസുരിക സ്വഭാവികള്, ദുഷ്കൃതികള്. 4 കൂട്ടര്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിത, ജിജ്ഞാസു, ധനകാംക്ഷി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതന് ഉദാഹരണം ആരാണ്? ഭൗതികമായ ആരാണ് ദുഃഖിതന് ഉദാഹരണം? ഗജേന്ദ്രൻ, ദ്രൗപദി. ദ്രൗപദിയും ദുഃഖിതൻ ഉദാഹരണം. 23ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത് ഭഗവാൻ? കൃഷ്ണാവബോധത്തോടെ അല്ലല്ലോ, മാതാജി ദേവന്മാരെ പൂജിക്കുന്നവർ മൂഢന്മാരാണെന്നാണ് പറയുന്നത്. അതില് ദേവന്മാരാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഫലം തുച്ഛമാണ്, ക്ഷണികമാണ്. ദേവന്മാരെ ആരാധിച്ചാല് ദേവന്മാരുടെ ലോകത്ത് പോകും. എന്നെ ആരാധിക്കുന്നവര് എന്റെ ലോകത്തിലേക്ക് എത്തുന്നതാണ് ഭഗവാൻ പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ച് ബോധം പുലർത്തുന്നു ചെയ്യുന്നത്. ബോധം പുലർത്താതെ ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ സംസ്മരിക്കാനായിട്ട് എന്നാണ് ഭഗവാൻ ഇതില് പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ. ഇന്നടുത്ത അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാത്തവർക്ക് ലീവ് ചെയ്യണമെങ്കിൽ ലീവ് ചെയ്യാം. ഹരേ കൃഷ്ണ.